ഹായ് ഫ്രണ്ട്സ്, നക്ഷത്ര നെട്ടൂർ ഷോപ്പിലെ വളരെ ലൈറ്റ് വെയിറ്റ് ആയ ഡംബിൾസിന്റെ മാലകൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് 6 ഗ്രാമിന്റെ ഡംബിൾസിന്റെ ചെയിനാണ്. നമ്മളിവിടെ കാണാൻ പോകുന്ന എല്ലാ ചെയിൻസും ഡംബിൾസിന്റെ ചെയിൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിൽ ചെയിൻ വന്നിരിക്കുന്നത് വി ചെയിൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ 3 ഡംബിൾസ് വന്നിരിക്കുന്നത്. ഡംബിൾസിൽ ചെറിയ കട്ട് വർക്ക് ഡിസൈൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിൽ വരാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. അടുത്തത് 1 പവന്റെ തന്നെ ഡംബിൾസിൽ വന്നിട്ടുള്ള ചെയിനാണ്. ഇതിപ്പോൾ ഈ ചെയിൻ വന്നിരിക്കുന്നത് ഒരു തൊരട് ചെയിൻ എന്നൊക്കെ പറയും. അത്യാവശ്യം നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെയിനാണ്. അതുപോലെ തന്നെ സെൻറ്ററിൽ 3 ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ടാണ് ഒരു ഗോൾഡൻ ബീഡ്സും വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിലൊരു വൈറ്റ് ഗോൾഡിൻ്റെ ഫിനിഷിങ്ങും വന്നിട്ടുണ്ട്. അടുത്തതും 8 ഗ്രാമിൽ തന്നെ, അതായത് 1 പവനിൽ തന്നെ വന്നിട്ടുള്ള ഡംബിൾസിന്റെ മാലയാണ്. അത്യാവശ്യം നല്ല പൊലിമയിലും അതുപോലെ തന്നെ ചെറിയൊരു കട്ട് വർക്ക് ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇപ്പം നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻസിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാലയാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം പൊലിമയുള്ളത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അവർക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു മാലയാണ്. അതുപോലെ തന്നെ നമുക്കിത് 1 പവനിലാണ് കിട്ടുന്നത്. അടുത്തത് 7 ഗ്രാം 840 മില്ലിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊരു ലയേഴ്സ് പോലെ വന്നിട്ട് സെൻറ്ററിൽ ഒരു ഗോൾഡൻ്റെ ബീഡാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ താഴെ കുറേ ഗോൾഡൻ ബീഡ്സ് വന്നിട്ടുണ്ട്. വൈറ്റ് ഗോൾഡിലും അതുപോലെ തന്നെ യെല്ലോ ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് 6 ഗ്രാമും 110 മില്ലിയാണ് ഇത് വന്നിരിക്കുന്നത്. അതായത് 3/4 പവനും 110 മില്ലിയാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതിൽ വൈറ്റ് ഗോൾഡും അതുപോലെ തന്നെ യെല്ലോ ഗോൾഡിന്റെ ഫിനിഷിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വി ചെയിൻ വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഒരു മോഡലാണ്. വി ചെയിൻ അതുപോലെ തന്നെ കെർവ് ബോക്സ് ചെയിൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെയിനും കൂടിയാണ്. അടുത്തത് ഡംബിൾസിന്റെ തന്നെ 3/4 പവനിൽ തന്നെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഫുൾ ഡംബിൾസ് വന്ന ടൈപ്പാണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്ക് കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. കുട്ടികൾക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയ ടൈപ്പാണ്. ഇതിൽ നമുക്ക് ബാക്ക് ചെയിൻ വരുന്നത് കൊണ്ടാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. വെറും 3/4 പവനിലാണ്. അത്യാവശ്യം നല്ല പൊലിമയിലും അതുപോലെ തന്നെ കട്ടിപ്പണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് വരുന്നത് 2 ഗ്രാമിന് മേലെയാണ് ഓൺലൈൻ പർച്ചേസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കഴിയാവതും 2 ഗ്രാമിന് മേലെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കളക്ഷൻസ് വാട്സപ്പ് ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കണ്ടാലും കുറേ കളക്ഷൻസ് ഉണ്ട്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അടുത്തതും 1 പവന്റെ തന്നെ വന്നിട്ടുള്ള ഡംബിൾസ്. നമ്മൾ ആദ്യം കണ്ട ഡംബിൾസിൽ ഒരു ഹാങ്ങിങ് ഉണ്ടായിരുന്നു. ഇതിനൊരു ഹാങ്ങിങ് ഇല്ലാത്തൊരു ടൈപ്പാണ്. ജസ്റ്റ് യു ഷേപ്പിൽ വന്നിട്ട് സെൻറ്ററിൽ സൈസ് കൂടിയ ഒരു ഗോൾഡൻ ബീഡും അതുപോലെ തന്നെ ചെറിയ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. കണ്ടോ, അപ്പോൾ നമുക്ക് ഒരു മാല തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ നെക്ക് കവർ ചെയ്യുന്നൊരു ടൈപ്പാണ്. എന്നാൽ സിമ്പിളാണ്. അതുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാലയും കൂടിയാണ്. അടുത്തതും 6 ഗ്രാമിൽ തന്നെ വന്നിട്ടുള്ള ഡംബിൾസിൻ്റെ മാലയാണ്. അതായത് 3/4 പവനിൽ, വെറും 3/4 പവനിൽ അത്യാവശ്യം നല്ല കട്ടിപ്പണിക്കും അതുപോലെ തന്നെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മാലയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കാണിച്ച ഡംബിൾസിൻ്റെ മാലകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മൾ കുറച്ച് മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഷോപ്പിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴും വാട്സപ്പ് ചെയ്ത് തരും. നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് ഓൺലൈൻ ഡെലിവറി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കാണിച്ച എല്ലാ ഡംബിൾസിൻ്റെ മാലകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ നക്ഷത്ര അനാൻമൻസിസ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ ഞങ്ങൾ ഇൻസ്റ്റാ പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായി വരുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.